സെക്സിൽ ഇന്നത് പാടില്ല ഇന്നത് വേണം എന്ന് പറയാൻ ഞാൻ ആരുമല്ല. അത് ഓരോരുത്തരുടെ ഫാന്റസീസ് ആണ്, ഓരോരുത്തരുടെ താല്പര്യങ്ങളാണ്, ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. ഒരു വീഡിയോയിലും ഒരു സാധനങ്ങളും നാളെ ചെയ്യണ്ട, അല്ലെങ്കിൽ എനിക്ക് ഇതൊക്കെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നില്ല. ഇത് കേട്ടിട്ട് തീരുമാനിക്കാം, ഒരു പ്രായപൂർത്തിയായ ഒരാൾക്ക് തീരുമാനിക്കാം വേണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കാൻ പറ്റും. എന്നെ തകർക്കാൻ ഞാൻ ഒന്നിനും ഞാൻ സമ്മതിക്കില്ല. ഞാൻ അതിനെ സ്റ്റഡി നടത്താണ്ട് നമുക്ക് ഒരിക്കലും ഇരുന്നിട്ട് വന്നിട്ട് വായ തോന്നി കാര്യങ്ങളൊന്നും വിളിച്ചു പറയാൻ പറ്റില്ല. അയ്യോ ഇന്നത്തെ വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് എന്തോ പോലെ ഒരു നാണക്കേട്, ലൈഫിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അതെനിക്കൊരു എനിക്കിതൊക്കെ ആയിട്ടും എനിക്ക് എന്ത് സൗഭാഗ്യങ്ങളാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പൊതുവെ ആൾക്കാർക്ക് പറയാനും അതേപോലെ കേൾക്കാൻ ഇഷ്ടമായിരിക്കും, പക്ഷേ ഇതിനെക്കുറിച്ച് പരസ്പരം പറയാനൊക്കെ മടിയുള്ളൊരു കാര്യമാണ് ആനൽ സെക്സ്. അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പൊതുവേ ഇതിനെക്കുറിച്ച് പറയാനും ആൾക്കും അറിവില്ല, പക്ഷേ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാകും, പക്ഷേ ഇതുകൊണ്ട് വല്ല കുഴപ്പങ്ങൾ ഉണ്ടാകുമോ എല്ലാവർക്കും സംശയമാണ്. ഇതെന്തെങ്കിലും ഒരു പ്രോബ്ലമായിട്ട് മാറുന്നുണ്ടോ? ഏനൽ സെക്സ് ആണ് ലാസ്റ്റ് ചെയ്ത വീഡിയോ തന്നെ ഏനൽ സെക്സിനെ കുറിച്ചിട്ടായിരുന്നു. ഇത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവോ, ഇതാണോ ചെയ്യാൻ പാടുണ്ടോ ചെയ്യാൻ പാടില്ലേ ഇത് പറയാൻ ഞാൻ ആരുമില്ല. കാരണം ഒരേ കാര്യം പറയാം, നമ്മുടെ ഒരു സെക്സിൽ ഇന്നത് പാടില്ല ഇന്നത് വേണം എന്ന് പറയാൻ ഞാൻ ആരുമല്ല. അത് ഓരോരുത്തരുടെ ഫാന്റസീസ് ആണ്, ഓരോരുത്തരുടെ താല്പര്യങ്ങളാണ്, ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. എൻ്റെ ഫാന്റസീസ് ആയിരിക്കില്ല ഒരിക്കലും വേറൊരാളുടെ ഫാന്റസീസ്. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ പൊന്നെ ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും, പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ എനിക്കെന്ന് പറയുന്നത് ആ ആനൽ സെക്സിനുള്ളിൽ എന്തൊക്കെയാണ് ഇതിൻ്റെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ചെയ്യുവാണെങ്കിൽ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്, എന്തൊക്കെ ഹൈജീൻ ശ്രദ്ധിക്കണം, എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു സൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ നെഗറ്റീവ് ഭാഗങ്ങൾ എന്തൊക്കെയാണ്, ഇതാണ് നമ്മൾ പറയുന്ന ഞാൻ ചെയ്യുന്നത്. അല്ലാണ്ട് നിങ്ങളിതൊക്കെ നാളെ പോയി ചെയ്യട്ടോ എന്ന് പറയാൻ ഞാൻ ഒരു വീഡിയോയിലും ഒരു സാധനങ്ങളും നാളെ ചെയ്യണട്ട, അല്ലെങ്കിൽ എനിക്കിതൊക്കെ ഇഷ്ടമാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നില്ല. ഒരു കാര്യം ഞാൻ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്, ഇങ്ങനെ വെറുതായില്ലെങ്കിൽ വൃത്തിയിൽ പ്രോപ്പറായി ചെയ്തില്ലെങ്കിൽ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഇൻഫെക്ഷൻസ് വരാൻ ചാൻസ് ഉണ്ട്, പൊട്ടൽ വരാൻ ചാൻസ് ഉണ്ട്, ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് തീരുമാനിക്കാം, ഒരു പ്രായപൂർത്തിയായ ഒരാൾക്ക് തീരുമാനിക്കാം വേണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കാൻ പറ്റും. ഈ പുറത്തൊക്കെ പോകുമ്പോൾ ഒരു പബ്ലിക് ഫിഗറാണ്, ഐ മീൻ മീൻസ് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് ആൾക്കാർ വന്ന് എന്തായാലും കണ്ട് സംസാരിക്കും. അപ്പോൾ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് എനിക്ക് ഫുള്ള് പോസിറ്റീവ് ആയിട്ടുള്ള, കാരണം എൻ്റെ അടുത്ത് വരുന്നവരൊക്കെ ഒരു വീട്ടിൽ ഒരാളെ കാണുമ്പോൾ നമുക്കുള്ള സന്തോഷം എന്താണ്, ആ സന്തോഷമാണ് ഞാൻ കാണുന്നത്. അത് ഫാൻസും അല്ല ഒന്നുമല്ല, ആ വീട്ടിലത്തെ അംഗങ്ങളെ കാണുമ്പോൾ ഉള്ളതായിരിക്കും. നമ്മൾ വരും, കൈ പിടിക്കും, സംസാരിക്കും, എന്തോ വിശേഷം എന്നൊക്കെ ചോദിച്ചറിയും. ഞാൻ കഴിഞ്ഞ ദിവസം ശോഭയിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു എനിക്കറിയില്ല വയസ്സൊക്കെ, പക്ഷെ കാണുമ്പോൾ ഒരു 50 വയസ്സൊക്കെ ആയിട്ടുണ്ടാവും. ആ ആൻറ്റി എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ കൈയൊക്കെ പിടിച്ചിട്ട് മോളെ സുഖമാണ്, വീഡിയോസൊക്കെ കാണാറുണ്ട്, നല്ല വീഡിയോസാണ്, എപ്പോഴും കാണാറുണ്ട്. ആ മുഖത്തൊരു ചിരിയും സന്തോഷം ഉണ്ടല്ലോ. എൻ്റെ ഹസ്ബൻഡ് ഉണ്ട്, അപ്പോൾ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചത് ഈ കുട്ടി എന്ത് വീഡിയോ ചെയ്യണം, അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഞങ്ങൾ സ്ത്രീകൾക്കുള്ള വീഡിയോ ആണ് കൂടുതലും ചെയ്യാറുള്ളതെന്ന്. ആ ഒരു സംസാരിക്കുന്ന രീതി എന്നതൊക്കെ ഉണ്ടല്ലോ, ഒന്ന് എൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോയാൽ നമുക്ക് അത് സന്തോഷമാണ്. നമ്മുടെ ഏജിലുള്ളവർ ഏജിലുള്ള എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയിരിക്കുന്നത് നമ്മുടെ കോളേജ് ഈ ഒരു പ്രായത്തിലുള്ള കുറേ പേര് നമ്മുടെ അടുത്ത് വരെങ്കിലും കുറച്ച് മുതിർന്ന സ്ത്രീകളും പുരുഷന്മാരും വന്ന് നമ്മുടെ വീഡിയോ നല്ല പറയുമ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ടല്ലോ എന്നുള്ളൊരു സാധനം. നെഗറ്റീവ് പറഞ്ഞ അവസാനം അത് പോസിറ്റീവ് ആയിട്ട് പറയേണ്ടി വന്ന എന്തെങ്കിലും സിറ്റുവേഷൻ? അത് നേരിലൊന്നുമില്ല, നേരിലങ്ങനെ ആ ഒരു ഇതുമില്ല. പക്ഷേ എനിക്ക് ഒരുപാട് ഇതുണ്ടായിട്ടുണ്ട്. ഇപ്പം നമ്മൾ നന്നായിട്ട് അറിയുന്ന ആൾക്കാർ പോലും ഞാൻ ഫസ്റ്റായിട്ട് സെക്സ് എഡ്യൂക്കേഷൻ ചെയ്യുന്ന സമയത്ത് വളരെ എന്താ പറയുക ഒരു പോസിറ്റീവ് ഔട്ട്ലുക്കിലൊക്കെ ഒരാളായിരുന്നു, എനിക്ക് നന്നായിട്ട് പരിചയമുള്ള ഒരാളായിരുന്നു. ആൾ എന്നോട് പറഞ്ഞു ഒരു ദിവസം ആളുടെ വീട്ടിലിരുന്നിട്ട് ഇന്ന ആളുടെ മോളാണ്, നമ്മളെ മോളാണ് ഇങ്ങനെ വീഡിയോസ് യൂട്യൂബിലൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ എൻ്റെ ഫാമിലിയുടെ അവിടെ നിന്നാണ് വീഡിയോസ് കാണിച്ചു കൊടുത്തപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് എന്തോ പോലെ ഒരു നാണക്കേട്. ഈ ആളെന്ന് പറയുന്നത് വളരെ എന്താ പറയുക കുറേ പുരോഗമന ചിന്താഗതിക്കാരനും കാര്യങ്ങളൊക്കെയാണ്. എന്നിട്ട് പോലും ഈ ഒരു സാധനം എന്നോട് ഇങ്ങോട്ട് വളരെ ഓപ്പണായിട്ട് എന്നോട് പറഞ്ഞതാണ്, ഇങ്ങനത്തെ വരുമ്പോൾ വീട്ടുകാരൊക്കെ എന്ത് ഇതാകും. അത് കഴിഞ്ഞ് എനിക്കിപ്പോൾ അടുത്ത് ഞാൻ പിന്നെ ആളെ കാണും, ഞാൻ പിന്നെ ഇങ്ങനത്തെ ഒക്കെ വന്നു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ മെസ്സേജ് അയക്കാനുള്ള മൂഡ് പോകും. എനിക്ക് എത്ര ഒക്കെ ഇതാണെങ്കിലും എനിക്ക് എന്നുള്ള സാധനം വരും.
അങ്ങനെ പിന്നെ നമ്മൾ നേരി കണ്ടിട്ടുണ്ട്. ആ സമയത്ത് എനിക്ക് അവാർഡുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇൻഫ്ലുവൻസർ അവാർഡ് ഒരു നമ്മുടെ നാട്ടിൽ നിന്ന് എൻ്റെ തറവാട്ടിൽ നിന്ന് തന്നെ എം എൽ എ ഐ എസ് ഓഫീസറിൻ്റെ മുന്നിൽ ഐ പി എസ് ഓഫീസറിൻ്റെ മുന്നിൽ നിന്ന് ഒരു എം എൽ എയാണ് എനിക്ക് അവാർഡ് തന്നത്. അത് വ്ലോഗ് ചെയ്തിട്ടില്ല, ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ. ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് വേറൊരു അവാർഡ് ഷോയിൽ ഇൻഫ്ലുവൻസർ എക്സലൻസ് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയപ്പോൾ എന്നോട് പറഞ്ഞു, എന്താണല്ലേ, എന്തൊരു വലിയ ജേണി ആയിരുന്നു, എന്തായാലും നല്ല മിടിക്കാണ്. ഇത്രയൊക്കെ ഇത് കേട്ടിട്ടും ആ ആൾക്കാരെ പെട്ടെന്നാണ് മാറുന്നത്. അതെന്ന് പറയുമ്പോൾ ഇതാണ് സമൂഹം എങ്ങനെയാണ് ഒരാളെ അംഗീകരിക്കുന്നു അതുപോലെ ഇരിക്കും. ഇപ്പോൾ ഒരു ഒരു ആദ്യത്തെ ഒരു വീഡിയോ ഇട്ട് രണ്ട് നെഗറ്റീവ് കമൻസ് ആണ് ആദ്യം വന്നെങ്കിൽ പിന്നെ ആ വീഡിയോയിൽ എന്തെന്ന് ആൾക്കാർ നോക്കില്ല. പിന്നെ അത് ഫോളോ ചെയ്തിട്ടേ പോളു ഫുൾ നെഗറ്റീവ് കമൻസ്. ഒരാൾ പോസിറ്റീവ് പറഞ്ഞാൽ ഫുൾ പോസിറ്റീവ് ആയിരിക്കും. അതങ്ങനെയാണ് സമൂഹം എന്ത് പറയുന്നു, അല്ലെങ്കിൽ എന്താണ് സമൂഹത്തിലുള്ള നിലയും വിലയും, അതുപോലെ ഇരിക്കും നമുക്ക് കിട്ടുന്ന ഒരു നിലയും വിലയും. ഞാൻ വളരെ മനസ്സിലാക്കിയൊരു കാര്യമാണ്, എല്ലാവരും ഇതേ എന്നെ ആക്സെപ്റ്റ് ചെയ്യുന്നു, അപ്പോൾ ബാക്കിയുള്ളവരെ ആക്സെപ്റ്റ് ചെയ്യുന്നു. രണ്ട് ഹീല എന്ത് കോണ്ടന്റ് ചെയ്യണോ അത് ഇതൊന്നല്ല മെയിനായിട്ട്. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഒരു ചാനലിനൊരു ഇൻ്റർവ്യൂ എടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഓക്കെ ആൾക്ക് ഇൻ്റർവ്യൂ ഇങ്ങനെയാണ്, അപ്പോൾ പബ്ലിക്കിൻ്റെ മുന്നിൽ അല്ലാണ്ട് ഒരിക്കലും വേറൊരാളെടുക്കില്ല. ആ ഫസ്റ്റ് ഒരാൾ എഫേർട്ട് എടുത്തിട്ടുണ്ടാവും, പിന്നെയാണ് നമുക്ക് വരുള്ളൂ. അങ്ങനെ ഒരാൾ അംഗീകരിച്ചാൽ മാത്രമേ ബാക്കിയുള്ളവർ അംഗീകരിക്കുള്ളൂ. അങ്ങനെ ഈ ക്രിസ്ത്യൻസിന്റെ കല്യാണത്തിന് മുൻപ് കൃത്യമായിട്ട് വിവാഹ കോഴ്സുകൾ കൃത്യമായിട്ട് പങ്കെടുക്കണം. അതിൽ കൃത്യമായിട്ട് ഈ ഫിസിക്കൽ റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ ക്ലാസ് കൊടുക്കുന്നുണ്ട്. പക്ഷെ മറ്റുള്ളവർക്ക് ഇതിന്റെ ക്ലാസ്സസ് ഒന്നും കിട്ടുന്നില്ല. അപ്പം അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താ? എനിക്ക് ആ ഒരു കോൺസെപ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. മതം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ പറയും കല്യാണത്തിന് മുമ്പ് ഒരു നല്ല കൗൺസിലിങ്ങിന് പോകുന്നത് എപ്പോഴും നല്ലതാണ്. ആ ഒരു സെയിം സാധനം തന്നെയാണ് ഇതും ചെയ്യുന്നത്. കല്യാണത്തിന് മുമ്പ് ഒരാഴ്ചയിൽ ഭാര്യ ഭർത്താവ് എങ്ങനെയാവണം, ഒരു അച്ഛനാണ് അത് കൊടുക്കുന്നത്. പക്ഷേ ഈ അച്ഛന്മാരോട് നമ്മൾ ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ എന്താണ് നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ എക്സ്പീരിയൻസ് ആണ് ഇവിടെ വന്നിരുന്ന് പറയണത്. അല്ല, എനിക്ക് ഏറ്റവും കൂടുതൽ വന്ന് വരുന്ന കമൻസാണ് എൻ്റെ എക്സ്പീരിയൻസ് ആണ് വന്ന് പറയുന്നത്. ഞാനാണ് ഞാൻ എന്തോ ഇതിൻ്റെ വലിയ പണ്ഡിതയാണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഇതേപോലെ ഇതിൽ ഒരു ഇവർക്ക് ഉള്ളതാണ് എങ്ങനെ സെക്സ് വളരെ സെക്സിലേക്ക് ശ്രദ്ധിക്ക പലതും അതിൽ ഒരു കോഴ്സ് പോലെ തന്നെ അവർ നിർബന്ധമാണ്. എന്നാൽ മാത്രമേ അവർ അവരെ മനസ്സമ്മതം നടത്തത്തുള്ളൂ. അപ്പോൾ അതാണ്. അപ്പോൾ ഇത് പണ്ടൊട്ടിടേ നടന്നു. ഇതൊരു പുതുമയാണ്. ഞാൻ എന്ന് പറയുന്നത് ഒരു പെട്ടെന്ന് ഒരു ആൾ വന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റിയത് ഇങ്ങനെ കലാകാലം വന്നിട്ടുണ്ട്. അത് ശരിക്കും ആ ഒരു സിസ്റ്റം എന്നല്ല, എല്ലാ മതത്തിലും മതം മാറ്റി നിർത്തിക്കുക എല്ലാവർക്കും കിട്ടേണ്ട ഒരു കാര്യം. അതിപ്പോൾ മത പണ്ഡിതന്മാരെ നിന്ന് മാത്രമല്ല, നിങ്ങൾക്ക് കൗൺസിലിംഗ് പോവാം, നല്ലൊരു കൗൺസിലിംഗ്. കല്യാണത്തിന് മുമ്പ് എപ്പോഴും ഒരു രണ്ട് കാര്യം രണ്ട് സാഹചര്യത്തിൽ നിന്ന് വന്ന ആൾക്കാരാണ്. രണ്ട് ഡിഫറെൻറ്റ് പേഴ്സണാലിറ്റീസ് ആയിരിക്കും. ലൈക്സും ഒക്കെ ഡിസ്ലൈക്സും എല്ലാം വ്യത്യാസമായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു കോഴ്സ് വരുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഇപ്പോൾ ഞാൻ തന്നെ ഈ ഒരു സെക്സ് എഡ്യൂക്കേഷൻ ചെയ്യുന്നത് ഇപ്പോൾ പല കോഴ്സുകൾ കഴിഞ്ഞിട്ടാണ്. എനിക്ക് ഞാൻ പറയുന്നത് എനിക്ക് ഓക്കെ ഒരു രണ്ട് മാസത്തെ ഒരു കോഴ്സിനുണ്ട് 20,000 രൂപ ഒക്കെ നമുക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ ഉണ്ടായിരിക്കും. ഇതെല്ലാം ചെയ്തിട്ടാണ് അത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞാൽ അത്രയും ഡീപ്പ് സെക്സ് എഡ്യൂക്കേഷനിലേക്ക് ഞാൻ പോവാറില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കോഴ്സിൻ്റെ ആവശ്യമില്ല. വീഡിയോ ചെയ്യണമെങ്കിൽ ഞാൻ നമ്മുടെ എൻ്റെ സോഷ്യൽ MSW ആയ കാരണം നമുക്ക് ഈ അവയർനെസ് ക്ലാസ്സും കണ്ടക്ട് ചെയ്യണത് എൻ്റെ ഫീൽഡിന് ഭാഗം. ഞാൻ എന്നിട്ടും ഈ കോഴ്സ് എടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ നാളൊരു ദിവസം ചോദിക്കുന്നത് എനിക്ക് പറയാൻ പറ്റണം ഓക്കെ ഞാൻ ഇതുണ്ട് എന്ന്. പക്ഷെ ഒരു കാര്യം എനിക്ക് ഇതാക്കാൻ പറ്റും, എൻ്റെ ഈ ഒരു വീഡിയോക്ക് ഇങ്ങനെ കോഴ്സിൻ്റെയും പോലെ ആവശ്യമില്ല. കാരണം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ വീഡിയോ, അല്ലാണ്ട് ഭയങ്കര നിങ്ങൾ ഈ എന്താ പറയുക ഈ മെഡിക്കേഷൻ ആക്കണമെന്ന് നിങ്ങൾ ഇങ്ങനെ പ്രയോഗിക്കണം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സെക്ഷൽ വെൽനെസ്സിന് ഭയങ്കര നല്ലതാണ്, ഇതൊന്നും ഞാൻ എവിടെയും സജസ്റ്റ് ചെയ്യുന്നില്ല. ഒരുപാട് കോഴ്സസ് എടുത്തു സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടെന്ന് പറഞ്ഞു, എന്തൊക്കെ കോഴ്സസ്? ഇപ്പോൾ ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴ്സസ് എന്ന് വെച്ചാൽ എൻ്റെ ഡിഗ്രിയും പി ജി നോക്കുവാണെങ്കിൽ ഞാൻ ചെയ്ത ഡിഗ്രിക്ക് ജെമോളജിയും മറ്റേ ഫോറൻസിക് ആൻഡ് സൈബർ സെക്യൂരിറ്റി അങ്ങനെ രണ്ട് ഡ്യുവൽ ഡിഗ്രിയാണ് ഞാൻ രണ്ടും ചെയ്തത്. അത് കഴിഞ്ഞ് പി ജി MSW ചൈൽഡ് റൈറ്റ്സ് ആൻഡ് ചൈൽഡ് പ്രൊട്ടക്ഷൻ ഇതായിരുന്നു എൻ്റെ സ്പെഷ്യലൈസേഷൻ എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഡിപ്ലോമാസാണ്. ഡിപ്ലോമാസ് എന്ന് പറയുമ്പോൾ സർട്ടിഫിക്കറ്റ് കോഴ്സസ്സാണ്, ഡിപ്ലോമ അല്ല, സർട്ടിഫിക്കറ്റ് കോഴ്സസ്സാണ്. ഇതെന്ന് പറയുന്നത് ഞാൻ മെയിനായിട്ട് ഒരു സബ്ജക്റ്റാണ്, സെക്സ് എഡ്യൂക്കേഷൻ ആൻഡ് ഫാമിലി ഹെൽത്ത് കൗൺസിലിംഗ്. ഈ ഒരു സാധനത്തിലുള്ള പേരുകളൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും ഇനിയിപ്പോൾ എടുക്കാൻ, പക്ഷേ സാധനം കോണ്ടെക്സ്റ്റ് എല്ലാം സെയിം ആയിരിക്കും. ഗുണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ എന്നെ വർക്ക്ഷോപ്പിൽ കണ്ടക്ട് ചെയ്തു, നമ്മളിതിൽ ഇത്രയും അറിവുകൾ കിട്ടി എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് കിട്ടും. അത്രയാണ്, നമുക്കും നല്ലതാണ്. നാളൊരു വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് മെറ്റീരിയൽസ് ഉണ്ടായിരിക്കും, അതിൽ നിന്ന് പോയിന്റ്സ് എടുത്ത് പറയാനും ഒക്കെ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. അത്ര വീഡിയോ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇത് വെറുതെ ഇങ്ങ് പറഞ്ഞു പോവാണ്, പക്ഷെ അതിന് മുമ്പ് കൃത്യമായിട്ട് ഒരു സ്റ്റഡി നടത്തുന്നില്ല. പിന്നെ സ്റ്റഡി നടത്താണ്ട് നമുക്ക് ഒരിക്കലും ഇരുന്നിട്ട് വന്നിട്ട് വായ തോന്നി കാര്യങ്ങളൊന്നും വിളിച്ച് പറയാൻ പറ്റില്ല. അതിൽ ഞാൻ എൻ്റെ വീഡിയോയിൽ പലതും കേട്ടാൽ എൻ്റെ മനസ്സിലാവും, ഞാൻ പല വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, മലയാളത്തിൽ ഉപയോഗിച്ചുകൂടെ എന്താണ് ഇത് ഇംഗ്ലീഷ് ഇങ്ങനെ കുറച്ചും കൂടി ആയി പോയാൽ ഇംഗ്ലീഷ് ചാനലാക്കി മാറ്റാം ചില. പക്ഷെ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിക്ക് എനിക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്കിപ്പോൾ ഒരു വാക്ക് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് അതിൻ്റെ മലയാളം അറിയില്ല,
ഞാൻ പഠിച്ചത് ഇംഗ്ലീഷിലായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് കംഫർട്ടബിൾ ഇംഗ്ലീഷ്. നമ്മൾ ഓരോ ഇപ്പം മലയാളം മീഡിയം, ഇംഗ്ലീഷ് മീഡിയം, മലയാളം മീഡിയത്തിൽ പഠിച്ചവർക്ക് ഇംഗ്ലീഷിൽ കുറച്ച് വാക്കുകൾ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ അറിയില്ല, അതാണ് മെയിൻ. അതേപോലെ തന്നെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചാൽ നമുക്ക് മലയാളത്തിൽ ചില വാക്കുകൾ പറയാമെന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ എന്നിട്ടും കഷ്ടപ്പെട്ട് ചില വാക്കുകളൊക്കെ ഇങ്ങനെ കമൻസ് വരുന്ന കാരണം ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യും, ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഇതാക്കും. അപ്പം ഞാൻ ഇവർക്ക് മൂന്നാല് മലയാളം വാക്കുകൾ ഉണ്ടായിരിക്കും. അപ്പം ഞാൻ അതിൽ കുറച്ച് നല്ല രസം തോന്നിയ വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ടാവും. അപ്പം എനിക്ക് കമൻസ് വരും, ഇതിനേക്കാളും ഇത് കോമൺ ആയിട്ട് യൂസ് ചെയ്യുക ഈ മലയാളം വാക്കാണ്, അല്ലാണ്ട് അതല്ല. ഞാൻ അടിച്ചാൽ പോട്ടെ സംസ്കൃതം, നമുക്ക് അറിയില്ല ഇതിൽ ഏതാ കറക്റ്റ് യൂസ് ചെയ്യുന്ന മലയാളം, ഇതൊന്നും നമ്മൾ ഇതാക്കില്ല. എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിക്ക് എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ അതിൽ ചിലപ്പോൾ, അല്ലാണ്ട് കരുതി കൂട്ടി കുത്തി കയറ്റി ഞാൻ ആ ഇംഗ്ലീഷ് ഒന്നും എനിക്കറിയാം. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ അറിയാം, എനിക്കറിയാം നല്ല പച്ച മലയാളിയാണ് അറിയാം, എന്നിട്ടും എന്നോട് ഇങ്ങോട്ട് ഇംഗ്ലീഷ് സംസാരിച്ചാൽ ഞാൻ തിരിച്ച് മലയാളത്തിൽ സംസാരിക്കുന്ന ഒരാളാണ്, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാൻ പോകാം, കാരണം എനിക്കറിയാം അവന് ഇംഗ്ലീഷ് മലയാളം നന്നായിട്ട് അറിയാമെന്നറിയാം. ചില വാക്കുകൾ എനിക്ക് പറയാൻ ഇങ്ങനെ സംസാരിച്ചു തുടങ്ങുന്നത് ഒരു ഓട്ടോമാറ്റിക്കായി പറയുന്നത്, അതാണ് ഇപ്പോഴത്തെ യൂട്യൂബിലത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ ഇംഗ്ലീഷ് വാക്കുകൾ കുത്തി കയറ്റുന്നു എന്നുള്ളത് സാധനങ്ങൾ എന്തെങ്കിലും കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി ആൾക്കാർ കമന്റ്സ് വരും. എന്തെങ്കിലും ഒരു ഇപ്പം ഒരുപാട് വീഡിയോസ് ചെയ്യാറുണ്ട്, വളരെ ബോൾഡായിട്ട് ആളാണ്, പക്ഷെ ലൈഫിൽ അത്രയും ബോൾഡായിട്ടുള്ള ഒരു പേഴ്സൺ ആണോ? എന്ത് സിറ്റുവേഷൻസ് ഒന്നാണ് ഞാൻ ഹാൻഡിൽ ചെയ്യും. ഞാൻ ചിലപ്പോൾ കരഞ്ഞിരിക്കുന്ന സമയം ഉണ്ടായിരിക്കും, ഞാൻ ചിലപ്പോൾ ഫുഡ് കഴിക്കാത്ത സമയം ഉണ്ടായിരിക്കും, എനിക്ക് ഞാൻ കംപ്ലീറ്റ് പോകുന്ന സമയം, പക്ഷേ എനിക്ക് അറിയാം എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് അറിയാം. ഞാൻ ഒരു ബ്രേക്ക് എടുത്തിട്ട് ഞാൻ പക്ഷേ തിരിച്ചു വരും. അങ്ങനെ എന്നെ ഡിസ്ട്രോയ് ചെയ്യാൻ ഞാൻ സമ്മതിക്കത്തില്ല, എന്നെ തകർക്കാൻ ഞാൻ ഒന്നിനും ഞാൻ സമ്മതിക്കില്ല. ഞാൻ അതിൽ നിന്ന് എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും ഞാൻ തിരിച്ചു വരും. ഒരിക്കൽ ഞാൻ തളർന്നു ഞാൻ ഫൈറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്ന് വെച്ചിട്ട് ഞാൻ എപ്പോഴും ബോൾഡോ സ്ട്രോങ്ങോ ഒന്നുമല്ല, പല സിറ്റുവേഷൻസും ചിലപ്പോൾ നിസ്സാര കാര്യങ്ങളായിരിക്കും, ഞാൻ പറയാം കുഞ്ഞു കാര്യങ്ങളായിരിക്കും, അതിനായിരിക്കും ചിലപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടവും ഭയങ്കരമായിട്ട് ഞാൻ ഇല്ലാതായി പോകുന്നത്. വലിയ വലിയ കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ എന്താ പറയുക അങ്ങനെ ഇരിക്കും, പാറ പോലെ ഇരിക്കും, കുലുക്കം പോലും ഉണ്ടായിരിക്കില്ല അങ്ങനത്തെ. അല്ലാണ്ട് എപ്പോഴും സ്ട്രോങ്ങും എപ്പോഴും ബോൾഡൊന്നുമല്ല. പക്ഷേ ഞാൻ എന്നൊരാൾക്ക് തളർത്തിയിരുത്താനോ അല്ലെങ്കിൽ ഇല്ലാതാക്കാനോ പറ്റത്തില്ല. ലൈഫിൽ പഠിച്ച ഒരു പാഠം എന്താ? ലൈഫിൽ പഠിച്ച ഒരു പാഠം എന്ന് പറയുന്നത് എല്ലാവരെയും വിശ്വസിക്കണം, വിശ്വസിക്കണം. വിശ്വാസം നല്ലതാണ്, കാരണം എൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി ആയിട്ട് ഞാൻ കാണുന്നത് എല്ലാവരെയും വിശ്വസിക്കും, എന്തും ഞാൻ വിശ്വസിക്കും ഒരാൾക്ക്. പക്ഷേ എന്ത് പാഠം പഠിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ലിമിറ്റ് വരെ എന്നുള്ളതാണ്. നമ്മൾ അധികം പാവമായി കഴിഞ്ഞാലും അധികം നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ മൈൻഡ് സെറ്റ് ആയിരിക്കില്ല നമ്മുടെ ചുറ്റിനുള്ളവർക്ക്. നല്ല അസലായിട്ട് നമ്മളെ പറ്റിക്കാൻ പറ്റും, അസലായിട്ട് പണി തരാൻ പറ്റും, അത് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാം ഒരു ബാലൻസ് വേണം, ഒരു ബാലൻസ്ഡ് ലൈഫായിരിക്കണം. എല്ലാം അധികമായി കഴിഞ്ഞാൽ, അമൃതം അധികമായാലും വിഷം എന്ന് പറയുന്ന പോലെ, എല്ലാത്തിനൊരു ലിമിറ്റാണ്. വിശ്വാസമായിക്കോട്ടെ, എന്നാൽ ഞാൻ അൺകണ്ടീഷണൽ ലവിൽ വിശ്വസിക്കുന്ന ഒരാൾ, ഒരാൾക്കൊരു സ്നേഹം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അൺകണ്ടീഷണൽ ആയിരിക്കണം. അത് അതിൽ നമ്മൾ ഒരിക്കലും ലിമിറ്റോ കാര്യങ്ങളോ ഒന്നും വെക്കരുത്. പക്ഷെ വേറെ എല്ലാ കാര്യത്തിലും, അതിപ്പോൾ ഒരു ഫിനാൻഷ്യൽ ആയിക്കോട്ടെ, ഞാനത് മനസ്സിലാക്കിയൊരു കാര്യമാണ്. അതിപ്പോൾ നമ്മൾ ഇപ്പം ഞാൻ നീ എപ്പോൾ ചോദിക്കുമ്പോഴും ഞാൻ പൈസ എടുത്ത് തരുവാണ്. നാളെ ഒരു ദിവസം എൻ്റെ കയ്യിൽ പൈസ തരാനില്ല എന്നുണ്ടെങ്കിൽ സ്വഭാവം തന്നെ മാറും. അവ ഇത്രയും തന്നതോ കാര്യങ്ങളും ഉണ്ടായിരിക്കില്ല, കാരണം ഇത്രയും സാധനം കിട്ടിയിട്ട് പിന്നെ കിട്ടാതാകുമ്പോൾ ഒരു ഡിസപ്പോയിൻമെൻ്റ് ആയിരിക്കും. അത് ഞാൻ വളരെ ലൈഫിൽ മനസ്സിലാക്കിയൊരു കാര്യമാണ്. നമുക്കും സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാത്തിനും, ഫിനാൻഷ്യലി ആയിക്കോട്ടെ, വിശ്വാസത്തിനായിക്കോട്ടെ, ട്രസ്റ്റിനായിക്കോട്ടെ, എല്ലാത്തിനായിക്കോട്ടെ, ഒരു ലിമിറ്റ് എപ്പോഴും ലൈഫിൽ ഉണ്ടായിരിക്കണം. എപ്പോഴും ഈ വീഡിയോസ് ചെയ്ത് തുടങ്ങിയ സമയത്ത് അസലെ കേട്ടിരിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ഈ ഈ വീഡിയോയിലൂടെയൊക്കെ അസലെ എന്ത് മാറ്റമാണ് ഈ ലോകത്ത് കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്? എന്ത് മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് എല്ലാവർക്കും മാറ്റം കൊണ്ടുവരാൻ പറ്റുന്നത് എനിക്ക് ഒരു ഇതിൽ, പക്ഷേ ഒന്നോ രണ്ടോ ആൾക്കാർക്കെങ്കിലും എനിക്ക് എൻ്റെ കാരണം കൊണ്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും ഒന്നോ രണ്ടോ ആൾക്കെങ്കിലും. അത് ബോൾഡ്നെസ്സിൻ്റെ കാര്യമായിക്കോട്ടെ, ഒരാൾ ഓ ഇയാൾ ബോൾഡാണ്, ചിലപ്പോൾ ബോൾഡ്നെസ്സിൻ്റെ കാര്യത്തിലായിരിക്കും. ചിലപ്പോൾ ബ്രേക്കപ്പ് കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് വന്ന കമൻറ്റ്സ് പറയുമ്പോൾ, ബ്രേക്കപ്പ് ഇല്ലാത്ത മനുഷ്യന്മാരാരാണ് ലൈഫിൽ? ഒരു വട്ടമെങ്കിലും, ഒരു വട്ടം ഒരു ബ്രേക്കപ്പ് ചിലവർക്ക് ഉണ്ടാവില്ല എന്നുപോലുണ്ടാവും.
അപ്പോൾ എന്ന് പറയുമ്പോൾ ഓക്കെ ഇങ്ങനെ തിരിച്ചു വരാൻ പറ്റും, ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു പ്രചോദനമായിരുന്നു. ഈ ഒരു സാധനം വരും ഓക്കെ, എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു ഇത്രയും പബ്ലിക്കിൽ ഇങ്ങനെയൊക്കെ വീഡിയോസ് ഇട്ടിട്ടും ഞാൻ അതിൽ നിന്ന് തിരിച്ചു വരുന്നില്ല, അല്ലെങ്കിൽ ഇനി ഞാൻ നാളെ ഒരു കല്യാണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ നല്ലൊരു കാളായിക്കോട്ടെ നമുക്ക് പറയാൻ പറ്റില്ല എങ്ങനെയാണ് ഏതെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഓക്കെ ഇത് കഴിഞ്ഞിട്ടും ഒരു ലൈഫുണ്ട്. ഇപ്പോൾ പലർക്കുള്ള ഇത്രയും സോഷ്യൽ മീഡിയ പബ്ലിക്കായിട്ടുള്ളൊരു ഇത്, ഇനി ആരെങ്കിലും കല്യാണം കഴിക്കാൻ വരും, നല്ല ഫാമിലിയിൽ നിന്ന് ആൾക്കാർ വരും, എനിക്ക് ഏറ്റവും കൂടുതൽ വന്ന കമൻസാണ്. എന്നാൽ നാളെ ഞാനൊരു ദിവസം കഴിക്കുമ്പോൾ അത് ബാക്കിയുള്ളവർക്കും കൂടി ഒരു ധൈര്യമാണ് ഓക്കെ കിട്ടും. പിന്നെ ഒരു കോൺസെപ്റ്റ് ഉണ്ട് വേറെ, ഡിവോഴ്സ് ആയിട്ടുള്ള സ്ത്രീകൾ അവർക്കൊരു ലൈഫ് എന്ന് പറയുന്നത്, ഡിവോഴ്സായ സ്ത്രീകൾക്ക് ഡിവോഴ്സായ പുരുഷന്മാർ, അല്ലെങ്കിൽ ഡിവോഴ്സായ പുരുഷന്മാർക്ക് ഡിവോഴ്സായ സ്ത്രീകൾ തന്നെ കിട്ടുള്ളൂ, അങ്ങനെ ഒരു കോൺസെപ്റ്റേ ഇല്ല. അങ്ങനെയല്ലാത്ത എത്രയോ പേരുണ്ട് ഇപ്പോൾ കല്യാണം. ഇങ്ങനെ ഇങ്ങനെ കുറേ കുറേ മാറ്റങ്ങൾ. പിന്നെ ഈ സെക്സിൻ്റെ കാര്യം തന്നെ ആയിക്കോട്ടെ, നമ്മളൊരു പ്രൈവറ്റ് പാർട്സിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, ഒരു കുട്ടിയുടെ മനസ്സിൽ വരും ഇതൊന്നും ഒരു മോശം കാര്യമല്ല, ഇതൊക്കെ എൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ്. നാളൊരു പീരിയഡ്സ് ആയി കഴിഞ്ഞാൽ ഒരു സാനിറ്ററി പാഡ് പോയി കടയിൽ നിന്ന് മേടിക്കാൻ ഒരു നാണം ഉണ്ടായിരിക്കില്ല. പീരിയഡ്സിൻ്റെ സ്റ്റെയിന് സ്കേർട്ടിൽ സ്കൂളിൽ വെച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോഗിടിഞ്ഞ് പൊളിഞ്ഞ് വീഴുന്ന പ്രശ്നമാണെന്ന് ഒരിക്കലുമില്ല. ഒരു ബ്രാ സ്ട്രാപ്പ് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണ്, അതുമില്ല. അങ്ങനെ ഒത്ര മാറ്റങ്ങൾ, ഒരു ഉറപ്പായിട്ടും കുറച്ച് കുറച്ച് മാറ്റങ്ങൾ അല്ലെങ്കിലും എനിക്ക് ആൾക്കാരെ തന്നെയാണ്. എനിക്ക് ലോകത്തിനൊന്നും എനിക്ക് പിടിച്ച് മാറ്റാൻ പറ്റില്ല, ഏത് മനുഷ്യനാണ് ലോകം മൊത്തം മാറ്റാൻ പറ്റിയേക്കുന്നത്, അങ്ങനെയല്ല. ഒരാൾക്കെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്യും എന്നെ. ചെറുപ്പത്തിൽ 16 വയസ്സിൽ ഒരുപാട് ഈ പറഞ്ഞ അച്ഛനമ്മേൻ്റെ ഡിവോഴ്സ് സമയത്ത് ഒരുപാട് മെൻ്റലി കുറേ തളർന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നു, അതിലേക്ക് കടക്കണ്ട. പക്ഷേ ഒരു ഡിവോഴ്സ് ആയിട്ടുള്ള പാരൻ്റ് ഡിവോഴ്സ് ആയ സമയത്ത് കുട്ടികൾ പലപ്പോഴും ഒറ്റപ്പെട്ട അവസ്ഥയിൽ നിൽക്കാറുണ്ട്. ചിലപ്പോൾ അവർ ഈ പാരൻസിനോട് ആരോട് തുറന്നു പറച്ച് നടത്താൻ പറ്റാത്ത സിറ്റുവേഷൻസ് വരും. അതിപ്പോൾ സ്കൂളിലായാലും നമുക്കൊന്ന് ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റാത്ത ഇപ്പോഴും ഒരുപാട് കുട്ടികളുണ്ടാവും. അപ്പം അങ്ങനെയുള്ള കുട്ടികൾ ഇപ്പം സൈക്കോളജി പഠിക്കുന്നുണ്ട്, ഐ മീൻ കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട് ചോദിക്കുകയാണ്. അപ്പം അത്തരം കുട്ടികളോട് നമ്മൾ ഏത് രീതിയിൽ വേണം അപ്രോച്ച് ചെയ്യാൻ? നമ്മൾ ഞാൻ പറഞ്ഞ ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ വിചാരിക്കും ആ ഭാര്യ ഭർത്താവിനാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യണതെന്ന്. പക്ഷേ ഇതൊക്കെ കണ്ടു നിൽക്കുന്ന കുട്ടിയായിരിക്കും ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യണ ഒരു കാര്യം എന്ന് പറയുന്നത്. അവർ ചിലപ്പോൾ തുറന്ന് പറഞ്ഞെന്നോ ഇതൊന്നും വരില്ല. അതിൻ്റെ വലിയൊരു എക്സാമ്പിൾ തന്നെയാണ് ഞാനെന്ന് പറയുന്നത്. ഞാൻ എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ് എൻ്റെ ഉമ്മയും ഉപ്പയും ഡിവോഴ്സ് ആവണമെന്ന് ആഗ്രഹിച്ച ആൾ ഞാൻ തന്നെയാണ്. കാരണം എനിക്കറിയാം അവരുടെ ലൈഫിൽ എന്താണ് സംഭവിച്ചത്, ഏതാണ് സംഭവിച്ചത്. രണ്ടുപേർക്കും ലൈഫ് വേണം, രണ്ടുപേർക്കും ലൈഫ് വേണം. ഞാൻ പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ നേരിട്ടൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ സ്കൂളായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ, നമ്മുടെ ടീച്ചേഴ്സ് തന്നെ നമ്മളോട് ഫസ്റ്റ് ചോദിക്കുന്ന ചോദ്യം അമ്മ എന്ത് ചെയ്യണു എന്നേക്കാളും ചോദ്യം ആദ്യം മുന്നേ ചോദിക്കുക അച്ഛൻ എന്ത് ചെയ്യണു, അച്ഛൻ എവിടെയാണ്, ഈ ഒരു ചോദ്യമാണ് നമ്മളോട് ചോദിക്കുക. അവർക്ക് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടോ കാര്യങ്ങളൊന്നും അറിയത്തില്ല. നമുക്ക് അപ്പോൾ അത് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ടൊരു ഉള്ളിലൊരു സങ്കടം വരും. എനിക്ക് പിന്നെ അതേപോലെ പ്ലസ് വൺ പ്ലസ് ടു ഞാൻ സ്കൂളിൽ തന്നെ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ പോകാൻ എനിക്ക് പോകാൻ ആ സമയത്താണ് ഇതൊക്കെ വന്നത്. എനിക്ക് ആരും ഫേസ് ചെയ്യാനുള്ളത് നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയായിരുന്നു. ഞാൻ ഭയങ്കര സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പീരീഡായിരുന്നു ആ ടൈമിൽ. എൻ്റെ ചെവിയിൽ തന്നെ ഞാൻ കേട്ടിട്ടുണ്ട് പല ടീച്ചേഴ്സും പല ആൾക്കാരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ ഈ അടിച്ചു പൊളിച്ച് നടക്കുന്നതാണ്, ഞാനിങ്ങനെ ചെക്കന്മാരെ കൂടെ കറങ്ങി നടക്കണോണ്ടാണ് സ്കൂളിൽ വരാത്തത്, എനിക്ക് പഠിക്കാൻ മടിയായതുകൊണ്ടാണ്, ഞാനൊരു ഉഴപ്പിയാണ് എന്നൊക്കെ ഇങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത്. എൻ്റെ ഉപ്പാടി ഉമ്മാടി ഡിവോഴ്സിനേക്കാളും കൂടുതൽ എൻ്റെ ചുറ്റിനുള്ളവർ, അത് നെയ്ബേഴ്സ് ആയിക്കോട്ടെ, അത് സ്കൂളായിക്കോട്ടെ, അത് നമ്മുടെ കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഈ പറയുന്ന കാര്യം നമ്മൾ ജഡ്ജ് ചെയ്യുകയാണ്. എന്താണ് ആ ഒരു വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത്, എത്ര ആത്മഹത്യകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഈ ആത്മഹത്യ എന്ന് പറയുന്നത് ഒരു ടൈമിൽ തോന്നുന്ന ഒരു സാധനമാണ്. നമ്മൾ തോന്നും അയ്യോ ഇതൊരു നിസ്സാര പ്രശ്നമല്ലേ, ഇതിന് ആത്മഹത്യ ചെയ്തോ, നമുക്ക് നിസ്സാരമായിരിക്കും. പക്ഷെ അവർക്ക് ആ ഒരു സമയത്ത് വളരെ ഒറ്റപ്പെട്ടൊരു സാധനമായിരിക്കും ഉണ്ടായിരിക്കുക. എനിക്ക് ഏറ്റവും കൂടുതൽ, കാരണം ഞാൻ വെറുത്തിട്ടുണ്ട് പല സിറ്റുവേഷനിൽ, ഇങ്ങനെയല്ല ഒരു ടീച്ചറായി കഴിഞ്ഞ് ഇങ്ങനെ ആവരുത്, അല്ലെങ്കിൽ ഒരു നമ്മളെ അയൽവാസികളായി കഴിഞ്ഞ് ഇത്രക്കും ഇതാവും, അത് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ ഒരു സാധനമാണ് അപ്പോൾ നമ്മൾ ആക്കുന്ന ഒരു കുട്ടിയെ എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ ആ കുട്ടീനായിട്ട് മനസ്സിലാക്കണം എന്താണ് സാധനം. എന്നിട്ട് അയ്യോ സാരല്ല പോട്ടെ, സാരല്ല പോട്ടെ എന്ന് പറഞ്ഞാൽ തീരുന്ന ഒരു കാര്യമില്ല. അവർക്ക് ഒരു നല്ലൊരു ലിസണറാവാം, അവർ പറയുന്നത് കേൾക്കാൻ. ഞാനൊരു ബ്രേക്കപ്പ് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെയാണ് എൻ്റെ വീട്ടിൽ എനിക്ക് മാട്രിമോണി തുടങ്ങണം, ഇപ്പോൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ അത് അറേഞ്ച്ഡ് തന്നെ ആയിരിക്കും എൻ്റെ ലൈഫിൽ വരുന്നത്. അപ്പോൾ എനിക്ക് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്നു പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്തു. എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്, എൻ്റെ ഫാമിലി ഉണ്ട് സപ്പോർട്ടിന്, എനിക്ക് എന്തൊക്കെ വന്നാലും എനിക്ക് ഒരു സപ്പോർട്ടിന് എനിക്കൊരു പാർട്ട്ണർ വേണം. ഞാൻ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻ്റ് ആണ്, ഞാൻ ബോൾഡ് ആണ് ഒക്കെ ഇരുന്നാലും പലരും ചിലപ്പോൾ ഒറ്റയ്ക്ക് ആഗ്രഹിച്ച സ്ത്രീകളുണ്ടായിരിക്കും. പക്ഷെ ഞാൻ എന്നുള്ളൊരു ഹില എന്ന് പറയുന്ന ഒരാൾക്ക് ഒരു കൂട്ടിനൊരാളുണ്ടായിരിക്കണം. ഞാൻ ചില ദിവസങ്ങൾ വെറുതെ കറിയാം, ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് കറിയാം, എനിക്ക് എന്താണെന്ന് മനസ്സിലാവണില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി എക്സ്ട്രീം ലോൺലിനെസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം ഉണ്ടായിരിക്കും ഒരാൾക്ക്. ആ ഒരു സാധനം എന്ന് പറയും, ഞാനത് ഭയങ്കരമായിട്ട് ഞാൻ സ്ട്രഗിൾ ചെയ്തൊരു സമയം ഉണ്ടായിരുന്നു.
ആ സമയത്ത് ഞാനാണ് എൻ്റെ പാരൻസിനോട് പറയുന്നത് എനിക്ക് മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്യും, എനിക്കൊരാളെ വേണം എനിക്ക്, പക്ഷേ നിങ്ങൾ വേണം എനിക്ക് കണ്ടെത്തി തരാൻ. എനിക്ക് കാരണം ഇത് ലവ് മാരേജോ കാര്യങ്ങളൊന്നുമല്ല, നിങ്ങൾ കണ്ടെത്തരുത്, പക്ഷേ എനിക്ക് ആളെ മനസ്സിലാക്കുകയും വേണം. നിങ്ങൾ കണ്ടെത്തി എല്ലാം അന്വേഷിച്ച് ഓക്കെ കുഴപ്പമില്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാൻ മാട്രിമോണിയിൽ ഇതാക്കുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഹാപ്പി ന്യൂസ്, അത് ഞാൻ ഉടനെ പറയാം, അത് എന്തെങ്കിലും ആയിട്ടല്ലേ പറഞ്ഞിട്ട്. ഹിലയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താണ് ഇനി അങ്ങോട്ടുള്ള? ഇതേപോലെയൊക്കെ തന്നെ പോവാം. ആ ഞാൻ ഇതുവരെ ഇന്നത് വേണം പ്ലാൻ ചെയ്തിട്ട് എൻ്റെ ലൈഫിൽ ഒന്നും പ്ലാൻ ചെയ്തിട്ട് നടന്നിട്ടില്ല. ഞാൻ പ്ലാൻ ചെയ്യാത്തത് എന്നാൽ എനിക്ക് ഞാൻ വിശ്വസിക്കുന്ന ഒരു സാധനമുണ്ട്, എനിക്ക് പക്ഷെ ബെസ്റ്റായിട്ട് നടക്കുന്നുള്ളൂ, അതെൻ്റെ ഒരു വിശ്വാസമാണ് കേട്ടോ. കാണുന്നവർക്ക് തോന്നും അത് ഭയങ്കര ദുരന്തമാണ്, അയ്യോ ഈ കുട്ടിയുടെ ലൈഫിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ നോക്കുമ്പോൾ അതെനിക്കൊരു എനിക്കിതൊക്കെ ആയിട്ടും എനിക്ക് എന്ത് സൗഭാഗ്യങ്ങളാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓരോ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, എൻ്റെ ഉപ്പിയുമ്മയും ഡിവോഴ്സായി. ആ സമയത്ത് ഒരാൾ നോക്കിക്കഴിഞ്ഞാൽ പാവം കുട്ടി എന്തായാലും ആ കുട്ടിയുടെ എല്ലാം പോയി, ഒന്നും പോയിട്ടില്ല എനിക്ക്. എനിക്ക് ഏറ്റവും ലോകത്ത് ഞാൻ ഇപ്പോഴും വിശ്വസിക്കണേ എനിക്ക് കിട്ടിയ ഉപ്പയാണ് ഏറ്റവും നല്ല ഉപ്പ, എനിക്ക് വന്ന ഉപ്പ എന്ന് പറയുന്നത് എന്നെ അത്രക്കും സ്നേഹിക്കുന്നുണ്ട്, അത്ര ഇതുണ്ട്. അപ്പം എനിക്കത് കിട്ടി. പിന്നെ പറയുന്നത് എൻ്റെ എഡ്യൂക്കേഷൻ്റെ സാധനം, ഞാൻ പറഞ്ഞു പ്ലസ് വൺ പ്ലസ് ടു സ്കൂളിൽ പോയിട്ടില്ല, അതുകൊണ്ട് ഞാൻ പ്ലസ് ടുവിൽ എനിക്ക് പേപ്പർ പോയിട്ടുണ്ട്. അപ്പം എൻ്റെ ടീച്ചർമാരൊക്കെ എഴുതി തല്ലി, ഞാൻ കഴിഞ്ഞ് ആ ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഫസ്റ്റ് റാങ്ക് ഹോൾഡർ ആയിരുന്നു പത്രത്തിൽ, അപ്പം പത്രത്തിൽ വരെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ ഡ്യുവൽ ഡിഗ്രി എടുത്തത്, അത് കഴിഞ്ഞാൽ പി ജി എടുത്തത് എൻ്റെ ഒരു ഭാഗത്ത്. അപ്പം എനിക്ക് എന്ത് സംഭവിച്ചു, ഒരു വട്ടം ഞാൻ ഫെയിലായി ഞാൻ, പക്ഷേ അതിൽ നിന്ന് തന്നെ ഞാൻ മുന്നിൽ ജയിച്ച്. ഇപ്പം അതെ എൻ്റെ ലൈഫിൽ ബ്രേക്കപ്പ് നടന്ന്. എല്ലാവരും പറയുന്നു എനിക്ക് ഇനി അങ്ങോട്ട് നല്ല ജീവിതം ഉണ്ടായിരിക്കില്ല, കഴിഞ്ഞു ഞാൻ പബ്ലിക്കായിട്ട് ഇതിട്ട് അതിട്ട്. പക്ഷേ നാളൊരു ദിവസം ഞാൻ ഒരാളെ കല്യാണം കഴിച്ച് ഞാൻ സ്നേഹത്തിൽ ജീവിക്കണം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അത് അവർക്ക് കൊടുക്കാനുള്ള ആൻസർ, അല്ലെങ്കിൽ ദൈവം എനിക്ക് തന്നെ ആൻസർ. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് അങ്ങനൊരു പേടിയില്ല, അതന്നെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹം ഇപ്പോഴും ഉണ്ട്. അത് ഞാൻ ഉടനെ സ്റ്റാർട്ട്, നമുക്ക് ഈ ബിസിനസ് എന്ന് പറയുന്നത് നമുക്ക് ഈ പറഞ്ഞ പോലെ പലതും അതിനെ ചുറ്റിപ്പറ്റിയിട്ടുണ്ട്, പലതും പഠിക്കാനുണ്ട്, ഞാൻ പലതും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇനി ഞാൻ അധികം വൈകിക്കില്ല, കാരണം ഇപ്പം ഞാൻ ഫിനാൻഷ്യലായാലും സെറ്റാണ്, ഒക്കെ സെറ്റാണ്. എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്കൊരു ഒരു കൂട്ട് എനിക്ക് വേണം. അത് എനിക്ക് ചെയ്യാൻ പറ്റാണ്ടോന്നുമില്ല, പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒരു ഇത്, ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളാണ്, എനിക്ക് വേണം. അപ്പം ഞാൻ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യും. എനിക്ക് എന്ന് പറയുമ്പോൾ ഇപ്പം ഞാൻ വാഗമണ്ണിൽ സ്ഥലം എടുക്കുന്നുണ്ട്, അപ്പം ഞാൻ അതിൻ്റെ ബന്ധപ്പെട്ട ഞാൻ ഇപ്പം പറയുന്നില്ല. നമ്മൾ എനിക്കൊരു കാര്യമുണ്ട്, നമ്മൾ എന്തെങ്കിലും ചെയ്ത് കാണിച്ചിട്ട് പറയണേലേ അർത്ഥമുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ പ്ലാൻ ചെയ്തൊന്നും ഇതുവരെ നടന്നിട്ടില്ല, ഞാൻ പ്ലാൻ ചെയ്യാത്ത കാര്യങ്ങളാണ് ഞാൻ എനിക്ക് ഇതുവരെ നടന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഇന്നിപ്പം ഞാൻ ഇവിടെ പറയുന്നതായിരിക്കില്ല നാളെ നടക്കാൻ പോകുന്നത്. അപ്പം പിന്നെ ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കുന്നതും നല്ലത്. ഓക്കെ, അപ്പോൾ ഒരുപാട് സ്വപ്നം കാണുന്ന ആളാണ്, സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. സമൂഹത്തിൽ എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന പോലെ ഒരാൾ വിചാരിച്ച മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ പറ്റും, കാരണം ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ തന്നെ ഉണ്ട്. അപ്പൊ ഓൾ ദ വെരി ബെസ്റ്റ്. അപ്പൊ ചേച്ചിയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവരോട് എന്താ പറയാനുള്ളത്? നിങ്ങളെ ഒരിക്കലും ഡിസപ്പോയിന്റ് ചെയ്യിപ്പിക്കില്ല ഞാൻ. എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്ന് വെച്ചിട്ട് ഓ ചെയ്യണ്ടായിരുന്നു എന്നുള്ള ഒരു സാധനം ഞാൻ വരില്ല. നിങ്ങൾ എന്ത് കോണ്ടന്റ് ആണോ എൻ്റെ ഇഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ഹിലനെയാണോ ഇഷ്ടപ്പെട്ടത്, അത് ഞാൻ ത്രൂ ഔട്ട് അങ്ങനെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യും. അത് ഏത് കാര്യത്തിലാണെങ്കിലും, അതെൻ്റെ ക്യാരക്ടറിലായിക്കോട്ടെ, ഞാൻ ചെയ്യുന്ന കോണ്ടന്റിലായിക്കോട്ടെ, ഞാൻ നിങ്ങൾക്കൊരു സാധനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാക്സിമം ഞാൻ പഠിച്ചിട്ടും റിസർച്ച് ചെയ്തിട്ടും വായി തോന്നി ഞാൻ പറയാതിരിക്കാൻ ആകും. ചിലപ്പോൾ എൻ്റെ എന്തെങ്കിലും തെറ്റ് പറ്റിയെന്ന് വരും, മനുഷ്യന്മാരാണ്, നമുക്ക് എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കണമെന്നില്ല, തെറ്റ് പറ്റും. ആ ഒരു തെറ്റ് പറ്റുമ്പോൾ നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ നാളൊരു ദിവസം അത് കറക്റ്റ് ചെയ്യും, നാളൊരു ദിവസം ഞാനത് എനിക്ക് പറ്റാവുന്ന പോലെ ഞാൻ കറക്റ്റ് ചെയ്യും, കൊണ്ടുവരും. പക്ഷെ ഞാൻ ഒരിക്കലും നിങ്ങളെ ഡിസപ്പോയിൻറ്റ് ചെയ്യിപ്പിക്കാത്ത രീതിയിൽ ഞാൻ പോകും, ഇതേപോലെ സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു സോ മച്ച്. നീ എൻ്റെ ഫാമിലി പോലെ തന്നെ നിങ്ങളും ഒരു ബാക്ക് ബോൺ ആണ്, കാരണം ഇന്ന് കാണുന്ന ഹീല അറിയുന്നുണ്ടെങ്കിൽ അത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൊണ്ട് തന്നെയാണ്. ഇവരെന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലോ കമൻറ്റ് ചെയ്തില്ലെങ്കിലോ സ്നേഹിച്ചില്ലെങ്കിലോ ഇന്ന് ഞാനില്ല. ഓൾ ദി വെരി ബെസ്റ്റ്. താങ്ക് യു.